നമസ്കാരം. ഹെൽത്ത് ടൈമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്ത് ടൈം കൈകാര്യം ചെയ്യുന്ന വിഷയം കൂർക്കം വലിയാണ്. കൂർക്കം വലി പലപ്പോഴും ജീവിതത്തിൽ ഒരു വില്ലനാവുന്ന അവസ്ഥയിലേക്ക് പോകുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. എന്നാൽ കൂർക്കം വലി യഥാർത്ഥത്തിൽ ഒരു വില്ലനാണോ, എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഹെൽത്ത് ടൈം സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ അറിവുകൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ രഞ്ജിനി രാഘവനാണ്, സീനിയർ കൺസൾട്ടന്റ് ENT സർജൻ, സൺറൈസ് ഹോസ്പിറ്റൽ, കൊച്ചി. സ്വാഗതം ഡോക്ടർ. ഡോക്ടർ, പലപ്പോഴും എല്ലാവരും തമാശയായി പറയുന്ന ഒരു വാക്കാണ് കൂർക്കം വലി. പക്ഷേ ചില സമയങ്ങളിൽ അതൊരു നേരത്തെ പറഞ്ഞതുപോലെ വില്ലനാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചോദ്യം, കൂർക്കം വലി എന്താണ്? അതിന്റെ ഒരു കൂർക്കം വലി നല്ല സുഖമായിട്ട് ഉറങ്ങുന്നതിന്റെ ലക്ഷണമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിന്റെ ലക്ഷണമാണോ? അതെ, കാരണം പണ്ട് തൊട്ടേ ഒരു വിചാരമാണ് കൂർക്കം വലി എന്ന് പറയുമ്പോൾ അത് നല്ലൊരു ഉറക്കത്തിന്റെ ലക്ഷണമല്ലേ, അത് നന്നായി ഉറങ്ങുന്നില്ലേ, കൂർക്കം വലിച്ച് നല്ലപോലെ ഉറങ്ങുന്നില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷെ ആക്ച്വലി ഈ കൂർക്കം വലിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ ശ്വാസനാളത്തിൽ എപ്പോഴെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ട്. ആ ഒരു ബ്ലോക്ക് വരുന്നത് കൊണ്ട് ശ്വാസം ശരിക്കും താഴത്തേക്ക് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ശ്വാസനാളത്തിലുള്ള പല ഭാഗത്തുള്ള ടിഷ്യൂ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നതിനെ കൊണ്ടാണ് ആ കൂർക്കം വലി വരുന്നത്. അപ്പോൾ കൂർക്കം വലി ഒരിക്കലും ഒരു നല്ല ഉറക്കത്തിൻ്റെ ലക്ഷണമല്ല പണ്ട് തൊട്ടേ. പക്ഷെ എല്ലാവരും വിചാരം കൂർക്കം വലി ഒരു നല്ല ഉറക്കത്തിൻ്റെ നമ്മൾ പറയുമല്ലോ കൂർക്കം വലിച്ചുറങ്ങി. ഇപ്പോൾ നമ്മൾ എപ്പോഴും സാധാരണ കേൾക്കാറുണ്ട്, ചെറുതായിട്ടൊക്കെ കൂർക്കം വലിയുള്ളൂ, വലിയ കൂർക്കം വലിയൊന്നും ഇല്ലാന്ന്. അങ്ങനെ ഒരു ചെറിയ കൂർക്കം വലി, വലിയ കൂർക്കം വലി എന്നൊക്കെ പറഞ്ഞൊരു സെപ്പറേഷൻ ഉണ്ടോ യഥാർത്ഥത്തിൽ അതിൽ? ഇല്ല, ആക്ച്വലി അതാണ് വെച്ചാൽ ആൾക്കാരുടെ വിചാരം നല്ലപോലെ കൂർക്കം വലിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് ഡേഞ്ചറസ് ആണ്. ചെറിയ കൂർക്കം വലിയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. കാരണം പലരും അത് വന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനുമാണ് എന്നോട്, ഇപ്പോൾ വിദ്യ ചോദിച്ച മാതിരി. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. കാരണം ഏത് കൂർക്കം വലിയും നമുക്ക് ശരിക്കും ഒരു ഡേഞ്ചറസ് ആണ്. അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കണ്ടോ, അല്ലെങ്കിൽ സൗണ്ട് കൂടുന്നതിനെ കൊണ്ടോ, അല്ലെങ്കിൽ രാത്രി മുഴുവൻ ഉറങ്ങുമ്പോൾ മുഴുവൻ കൂർക്കം വലി ഇല്ല, തുടക്കത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ആ കൂർക്കം വലി നിൽക്കുന്നു, അതൊന്നും ഒരു ഡേഞ്ചർ അല്ല എന്നുള്ളൊരു പറയാൻ പറ്റില്ല. കാരണം ഈ കൂർക്കം വലിക്കുമ്പോൾ എസ്പെഷ്യലി ഒരാഴ്ചയിൽ ഒരു 3 പ്രാവശ്യം കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. അല്ല, ചിലപ്പോൾ വല്ലാണ്ട് ക്ഷീണം വന്നാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ, നമ്മൾ മലയാളികളല്ലേ, അപ്പോൾ ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ ഒക്കെ ചിലപ്പോൾ ഒരു കൂർക്കം വലിക്കാം. പക്ഷേ അത് ഓക്കെ, കാരണം ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഉണ്ടാവുന്നത് അത് നോർമലാണ്. പക്ഷെ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു 3 ദിവസം കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ കൂർക്കം വലി, ഇത്തരത്തിലൊരു കൂർക്കം വലി ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? അതെ, കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ കൂർക്കം വലി നമ്മുടെ ഈ ശ്വാസനാളം ഒബ്സ്ട്രക്ഷൻ വരുമ്പോഴാണ് ഈ കൂർക്കം വലി വരുന്നത്. അപ്പോൾ ഈ ശ്വാസനാളം ഒബ്സ്ട്രക്ഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഓക്സിജൻ്റെ ലെവലാണ് കുറയുക നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ഇത് കുറേ കാലം അങ്ങനെ പോകുമ്പോൾ ഈ ഓക്സിജൻ്റെ ലെവൽ കുറയുമ്പോൾ ബാക്കി രോഗങ്ങൾ വരാം. കാരണം പ്രമേഹം വരാം, അല്ലെങ്കിൽ BP കൂടാം, കൊളസ്ട്രോൾ വരാം, ഹാർട്ട് അറ്റാക്ക് വരാം, സ്ട്രോക്ക് വരാം. പക്ഷെ പലപ്പോഴും അതിനെല്ലാം ട്രീറ്റ്മെൻറ്റ് എടുക്കും. പക്ഷെ ആൾക്കാർ മനസ്സിലാക്കാത്തത് ഈ ഒരു കൂർക്കം വലി കൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത് എന്ന് അപ്പോഴും ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും കൂർക്കം വലി ഉണ്ടാകുമ്പോൾ അതിനൊരു പ്രിവെൻഷൻ എന്തായാലും ചെയ്യണം. ഇപ്പോൾ ഈ ഒരു കൂർക്കം വലി കൊണ്ട് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? അതെന്താ വെച്ചാൽ ഈ ഓക്സിജൻ ലെവൽ കുറയുന്നുണ്ടോ നമ്മുടെ ശരീരത്തിൽ, അത് നോർമലായിട്ടുള്ള ഒരു ലെവലിൽ നിൽക്കുന്നുണ്ടോ എന്നറിയണമെങ്കിൽ നമ്മളൊരു സ്ലീപ്പ് സ്റ്റഡിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുമ്പോൾ രാത്രി ഉറങ്ങുമ്പോൾ ആണ് ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഉറങ്ങുന്ന മാതിരി തന്നെ, ഇപ്പോൾ സാധാരണ ക്ലോത്ത്സ് എന്താ യൂസ് ചെയ്യുന്നത് അതുമായിട്ട് ഉപയോഗിച്ച് രാത്രിത്തെ ഭക്ഷണം കഴിച്ച് റെഗുലറായിട്ട് ചെയ്യുന്ന ആ ഒരു നോർമൽ ദിനചര്യം ചെയ്തിട്ട് രാത്രി ഉറങ്ങുമ്പോൾ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു ടെസ്റ്റിൽ ഒരു ദിവസം രാത്രി മുഴുവനും ഉറക്കം ടെസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത് അതിൽ എത്രത്തോളം പ്രോബ്ലം ഉണ്ട്. കാരണം ഓക്സിജൻ ലെവൽ കുറയുന്നുണ്ടെങ്കിൽ ഏതൊരു ലെവൽ വരെ കുറയുന്നുണ്ട്. അതേമാതിരി കൂർക്കം വലിക്കുമ്പോൾ ഈ മലന്ന് കിടക്കുമ്പോൾ മാത്രമാണോ കൂർക്കം വലിക്കുന്നത്? ചിലർ മലന്ന് കിടക്കുമ്പോൾ കൂർക്കം വലിച്ചിട്ട് പിന്നെ അവർ ചെരിയാൻ തുടങ്ങും, അപ്പോൾ കൂർക്കം വലി ഇല്ല എന്ന് പറയും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചെരിയുമ്പോഴും കൂർക്കം വലി വരുമ്പോൾ അപ്പോൾ അവർ കമന്ന് കിടക്കും. അപ്പോൾ ആ ബോഡി പൊസിഷൻ എങ്ങനെയാണ്, ഇതെല്ലാം നോക്കിയിട്ടാണ് മൈൽഡാണോ, മോഡറേറ്റ് ആണോ, സിവിയർ ആണോ എന്നറിയണം. അപ്പോൾ ആ ഒരു ടെസ്റ്റ് നമ്മളൊരു സ്ലീപ്പ് സ്റ്റഡി ചെയ്തിട്ടാണ് അറിയുന്നത്. അതുപോലെ തന്നെ കുട്ടികളിലും മുതിർന്നവരുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്, കുട്ടികളിലും ഇതുപോലെ കൂർക്കം വലി ഉണ്ടാവാറുണ്ട്? തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ കാണുന്നത് നമ്മൾ കുറേ, എസ്പെഷ്യലി ഇപ്പോൾ ഈ കോവിഡ് കഴിഞ്ഞിട്ട്
പല കുട്ടികൾക്കും ഈ ഒരു പ്രോബ്ലം വന്നിട്ട്. കാരണം ഇമ്മ്യൂണിറ്റി കുറഞ്ഞു. കാരണം കുട്ടികൾ പണ്ട് മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഒരു സമയമായിട്ടപ്പോൾ മാസ്ക് ഇട്ടിട്ട് ചെന്നപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ അവരുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു പോയി. അപ്പോൾ എല്ലാവർക്കും ഇൻഫെക്ഷൻ പെട്ടെന്ന് വന്നിട്ട് ഈ ഒരു മൂക്കിൽ പിന്നിലൊരു ദശയുണ്ട്, എഡനോയിഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രന്ഥിയാണ്. അത് ആക്ച്വലി ടോൺസിലിൻ്റെ മാതിരി. അപ്പോൾ ആ ഗ്രന്ഥിയും ടോൺസിൽസും രണ്ടും വീർത്ത് വന്നിട്ട് കുട്ടികൾക്ക് കൂർക്കമ്പലി വരുന്നുണ്ട്. ആൻഡ് ഈ എഡനോയിഡ്സ് ഒരു ഇൻഫെക്ഷനായി, സോഴ്സ് ഓഫ് ഇൻഫെക്ഷൻ ആവണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പനി, ഈ ചുമ, പിന്നെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, ഇതെല്ലാം കുട്ടികൾക്ക് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ കാണുന്നുണ്ട് കൂർക്കമ്പലി. ഇതല്ലാതെ കുട്ടികളിൽ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കാറുണ്ടോ? കാരണം കൂർക്കമ്പലി അല്ലാതെ തന്നെ ചിലപ്പോൾ കുട്ടികൾ എന്താ വെച്ചാൽ ഈ ഓക്സിജൻ ലെവൽ കുറയണം, അവർക്കും ഓക്സിജൻ ലെവൽ കുറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ കൂർക്കമ്പലി വരുന്നത്. പക്ഷെ അവരത് കാരണം എന്താ പറ്റുന്ന വെച്ചാൽ ഇപ്പോൾ ശരിക്കും മലന്ന് കിടക്കാണ്ട് അവർ കട്ടിൽ മുഴുവനും ചുറ്റുന്നുണ്ടാവും. അപ്പം അമ്മമാർക്ക് മനസ്സിലാവുന്നില്ല ഇതിൻ്റെ ഒരു ലക്ഷണമാണെന്ന്. കട്ടിൽ മുഴുവൻ ചുറ്റും. അതേമാതിരി ഈ രാത്രി ഉറക്കം ശരിയാവാത്തപ്പോൾ അവർ രാവിലെ ആ ഒരു കുറച്ചൊരു ഉറക്കക്ഷീണം ഉണ്ടാവും, പക്ഷെ അത് അവർക്ക് പറയാൻ അറിയില്ല. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ അമ്മമാർ പേരൻസിന് വിചാരം അതൊരു കുസൃതിയാണ്, ഈ കുട്ടികളല്ലേ അതിൻ്റെ ഒരു. പക്ഷേ ശരിക്കും നോക്കുമ്പോൾ ഒരു ഭാഗത്ത് ശരിക്കും ഇരിക്കുന്നുണ്ടാവില്ല, എല്ലാ നേരവും ഇങ്ങനെ ഓടി നടക്കുന്നു. അതേമാതിരി ആ ഒരു അറ്റൻഷൻ കുറയും. അപ്പോൾ സ്കൂളിലേക്കാണെങ്കിലോ പഠിത്തത്തിലാണെങ്കിലോ അതിൻ്റെ ഒരു അറ്റൻഷൻ കുറഞ്ഞ്, പിന്നെ ചിലപ്പോൾ അത് അറ്റൻഷൻ ഡെഫിസിറ്റിലേക്ക് ആണോ എന്ന് വിചാരിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കും. ചിലപ്പോൾ ഈ ഒരു കൂർക്കമ്പലി പീഡിയാട്രിക് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും, അതുകൊണ്ടായിരിക്കാം ഈ പ്രോബ്ലം മുഴുവൻ വന്നിട്ടുണ്ടാവുക. കുട്ടികൾ റെസ്റ്റ്ലെസ് ആവും ഒരുപാട്, ഹൈപ്പർ ആക്റ്റീവ് ആവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ കുട്ടികളിലെ കൂർക്കമ്പലി തടയാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും? എന്താണ് അതിനുള്ള ട്രീറ്റ്മെന്റ്? എന്താണ് കുട്ടികൾക്ക് കൂർക്കമ്പലി തടയണമെങ്കിൽ നമുക്ക് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം ഒരു എക്സ്റേ എടുത്ത് നോക്കിയാൽ തന്നെ ഈ എഡനോയിഡ്സ് പറഞ്ഞൊരു ഗ്രന്ഥി ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതൊരു സിമ്പിൾ ടെസ്റ്റാണ്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് നോക്കി എഡനോയിഡ്സ് ഉണ്ടോ, പിന്നെ വായ തുറന്ന് നോക്കിയാൽ ടോൺസിൽസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും ചെക്ക് ചെയ്തിട്ട് അതേമാതിരി തൈറോയിഡിൻ്റെ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. കുട്ടികളുടെ കൂർക്കമ്പലി ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ആ എഡനോയിഡ്സ് ആണെങ്കിൽ എഡനോയിഡ്സ്, ടോൺസിൽസ് ആണെങ്കിൽ ടോൺസിൽസ് എടുത്തു കഴിഞ്ഞാൽ കൂർക്കമ്പലി. പിന്നെ മൂക്കിൽ ചിലപ്പോൾ നോർമൽ ദശ, ഈ ഒരു എഡനോയിഡ്സ് ഉള്ളതുകൊണ്ട്, എലർജി ഉള്ളതുകൊണ്ട് മൂക്കിലുള്ള നോർമൽ ദശയും കുറച്ച് വീർത്ത് വരും. അപ്പോൾ ഇതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കൂർക്കമ്പലി കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഈ മൂക്കിലെ ചെറിയ എന്തെങ്കിലും ദശയായിട്ടെങ്കിലും ക്ലീൻ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ചോദിക്കുകയാണ്. ഈ നോസ് ക്ലീനിങ് ഒരു സൊല്യൂഷൻ ആണോ ഇതിന്? അല്ല, നോസ് ക്ലീനിങ് അല്ല. ഇത് ആക്ച്വലി നമ്മളൊരു സ്പ്രേ കൊടുക്കും എലർജി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് ആ എഡനോയിഡ്സ് എന്ന് പറഞ്ഞ ഗ്രന്ഥിയും ഈ മൂക്കിലുള്ള ദശയും ഈ സ്പ്രേ യൂസ് ചെയ്യുമ്പോൾ അതൊന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ട്രയൽ കൊടുക്കാം നമുക്ക് ആ ഒരു സ്പ്രേ യൂസ് ചെയ്തിട്ട്. പക്ഷേ പലരും സ്റ്റീറോയിഡ് സ്പ്രേ എന്ന് കേൾക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് അതിലൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ട്, സ്റ്റീറോയിഡ് അല്ലേ എന്ന്. പക്ഷെ ആ ഒരു കുഴപ്പമില്ല. കാരണം ആ സ്പ്രേ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു മാസം, 2 മാസം ട്രയൽ കൊടുക്കാം. എന്നിട്ടും അത് കുറയുന്നില്ലെങ്കിൽ പിന്നെ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. ഈ മുതിർന്നവരിൽ നമ്മൾ പറഞ്ഞപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബ്ലോക്ക് ശ്വാസനാളത്തിൽ വരുന്നിട്ടാന്ന് പറഞ്ഞു. എന്ത് തരത്തിലുള്ള ബ്ലോക്കുകളായിരിക്കും കോമൺ ആയിട്ട് ഡോക്ടറുടെ ഈ ഒരു എക്സ്പീരിയൻസ് എന്ന് കണ്ടിട്ടുള്ളത്? കോമൺ ആയിട്ട് മുതിർന്നവർക്ക് കുട്ടികളുടെ മാതിരിയല്ല. കുട്ടിക്ക് കുറച്ചുകൂടി സിമ്പിളാണ്. നമുക്കൊരു എഡനോയിഡ്സ് അല്ലെങ്കിൽ ടോൺസിൽ നോക്കിയാൽ മതി. മുതിർന്നവർക്ക് മൂക്ക് തൊട്ട് നോക്കണം. ചിലപ്പോൾ മൂക്കിൻ്റെ ഓപ്പണിങ്, കാരണം ചെറുപ്പത്തിലേ അവർക്ക് ചിലപ്പോൾ കൂർക്കമ്പലി ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ വായ തുറന്ന് ഉറങ്ങുമ്പോഴത്തേക്കും അവർ മൂക്കിൻ്റെ ഓപ്പണിങ് ചെറുതായി വന്ന് അവിടുത്തെ തൊട്ട് തുടങ്ങും. അപ്പോൾ അവിടെ ബ്ലോക്ക് ഉണ്ടാവാം, മൂക്കിൻ്റെ പാലത്തിന് ബ്ലോക്ക് ഉണ്ടാവാം. പിന്നെ താഴത്തേക്ക് വരുമ്പോഴത്തേക്കും, കാരണം ഈ ഒരു വായ തുറന്ന് ഉറങ്ങുന്നതിനെ കൊണ്ട് ശരിക്കും അണ്ണാക്കിൻ്റെ അവിടെ ബ്ലോക്ക് ഉണ്ടാവും, ടോൺസിൻ്റെ അവിടെ, നാവിൻ്റെ അവിടെ പല ലെവലിലും ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു ഒബ്സ്ട്രക്ഷൻ കോസ് ചെയ്യും. സോ എപ്പോഴും ആ ഒരു കാര്യത്തിൽ ഏതൊക്കെ ലെവലിലാണ് ബ്ലോക്ക് എന്നുള്ളത് നോക്കി അതിനനുസരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ഈ മുതിർന്നവരിൽ ഒരു പ്രായം കഴിഞ്ഞിട്ടും കൂർക്കമ്പലി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അത് ദോഷകരമായി ബാധിക്കാറുണ്ടോ? തീർച്ചയായും. കാരണം പലപ്പോഴും ഈ മുതിർന്നവരെന്താ പറ്റുന്ന വെച്ചാൽ ആ ഒരു 50-60 ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്ക് എന്താ വെച്ചാൽ നമ്മുടെ മസിൽസിൻ്റെ ആ ഒരു ടോൺ, കാരണം രാത്രി ഉറങ്ങുമ്പോൾ നമ്മൾ മസിൽസൊക്കെ റിലാക്സ് ചെയ്യാണ്. അപ്പോഴാണ് ഈ കൂർക്കമ്പലി ശരിക്കും കാണുന്നത്. പകൽ നമ്മൾ എവേക്ക് ആകുമ്പോൾ കൂർക്കമ്പലി കാണുന്നില്ല. അപ്പോൾ പ്രായം കൂടുന്തോറും എന്താ വെച്ചാൽ മസിൽ ടോൺ നോർമലായിട്ട് തന്നെ നമ്മൾ കുറയും. അപ്പോൾ കൂർക്കമ്പലി കൂടാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതിനൊരു ട്രീറ്റ്മെൻറ്റ് വേഗം എടുക്കണം. പിന്നെ ഈ വണ്ണം കൂടുമ്പോഴും കൂർക്കമ്പലിക്കാനുള്ള ടെൻഡൻസി കൂടും.
അപ്പോൾ അതാണ് വേറൊരു പ്രശ്നം. ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു, അമിതവണ്ണം ഇതിനൊരു കാരണമാവാറുണ്ടോ? തീർച്ചയായിട്ടും. കാരണം അമിതവണ്ണം വരുമ്പോഴത്തേക്കും ഈ കൊഴുപ്പിൻ്റെ ഡെപ്പോസിറ്റ് നമ്മുടെ ബാക്കി ശരീരത്തിലുള്ള മാതിരി തന്നെ കഴുത്തിൻ്റെ അവിടെയും വരും. അപ്പോൾ ആ ഒരു വരുമ്പോഴാണ് ശരിക്കും ആ ഒരു ബ്ലോക്ക് വരുന്നത്. കാരണം ഫാറ്റ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ശ്വാസനാളത്തിനെ അതങ്ങോട്ട് ചെറുതാക്കും. അപ്പോൾ ഈ ശ്വാസനാളം ചെറുതാകുമ്പോഴാണ് ആ ഒരു വൈബ്രേഷൻ കൂടി, കാരണം ശ്വാസം നോർമലായിട്ട് പോകുന്നില്ല. അപ്പോൾ ആ വൈബ്രേഷൻ കൂടുമ്പോൾ ഈ സ്നോറിങ് വന്ന് നമ്മൾ ശ്വാസനാളം ബ്ലോക്ക് ചെയ്യും. കാരണം ഈ കൂർക്കം വലി എന്ന് പറയുന്നതിനെക്കാട്ടിലും ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം നിലയ്ക്കുക. അപ്പോൾ ഈ ശ്വാസം നിലയ്ക്കുമ്പോഴാണ് ഈ പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഈ കൂർക്കം വലി ശരിക്കും ഒരു ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ്റെ ലക്ഷണമാണത്. അപ്പോൾ അതാണ് ഈ നമ്മൾ ശരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. കൂർക്കം വലി മാത്രമല്ല. ആൾക്കാരുടെ വിചാരം ആ സൗണ്ട് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത് മാറിക്കഴിഞ്ഞാൽ ശരിയാണ്. പക്ഷെ അങ്ങനെയല്ല. ശരിക്കും നമുക്ക് ആ ഓക്സിജൻ ലെവൽ നോർമലാക്കി കൊണ്ടുവരണം. അതാണ് നമ്മൾ നോക്കുന്നത്. അതൊരു അവയർനെസിന്റെ കുറവ് തന്നെയല്ലേ? രാത്രി നമ്മൾ ആരും അറിയുന്നില്ലല്ലോ ഒരു കൂർക്കം വലി എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ പകല് രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കൂർക്കം വലിയായിട്ട് ആ ഒരു ശ്വാസതടസ്സം നമുക്ക് ഫീൽ ചെയ്യുകയാണ്. ഈ പകൽ സമയങ്ങളിലും ഇതുപോലെ കൂർക്കം വലിക്ക് പകരം ഇതുപോലെ എന്തെങ്കിലും ഫീൽ ചെയ്യാറുണ്ടോ, ഇങ്ങനെ ശ്വാസതടസ്സം ഉണ്ടാവാനുള്ള? കാരണം എന്താ വെച്ചാൽ ഈ പകൽ വരുമ്പോഴത്തേക്കും ആൾക്കാർക്ക് ഈ എപ്പോഴും ഈ കുറേ രാത്രി ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഈ കൂർക്കം വലിക്കുമ്പോൾ ഓക്സിജൻ ലെവൽ കുറയും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തലവേദനയായിട്ട് തോന്നാം. അപ്പോൾ പലപ്പോഴും അതൊരു മൈഗ്രെയിൻ ആണെന്ന് വിചാരിച്ചിട്ട് ആ ചെന്നിക്കുത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കും. പക്ഷെ ശരിക്കും ഇത് കാരണമാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതേമാതിരി രാവിലെ എണീക്കുമ്പോൾ ക്ഷീണം, ഒരു എണീക്കാൻ തോന്നില്ല. പലപ്പോഴും വൈഫ്സ് അല്ലെങ്കിൽ ഭർത്താക്കന്മാർ പറയുന്നത് എന്താ വെച്ചാൽ ഒന്നിനൊരു ഉന്മേഷമില്ല. കുട്ടികളെയും കൊണ്ട് പുറത്തു പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. മറവി. ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണ് മറക്കുന്നത്. പണ്ടത്തെ കാര്യങ്ങൾ നല്ല ഓർമ്മയുണ്ടാവും. ഇപ്പം ഒന്നിനും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഓഫീസിൽ പോയി വന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കണം, ഒന്നും ചെയ്യണ്ട. ഒരു ടി വി കാണുകയാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഉറങ്ങിപ്പോവും. ആൻഡ് വല്ലാണ്ട് കൂടുമ്പോഴത്തേക്കും ഡേഞ്ചർ എന്താ വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോൾ ആൾക്കാർ അറിയാണ്ട് ഉറങ്ങിപ്പോവും. ആ ചിലപ്പോൾ അതൊരു ഫ്യൂ സെക്കൻഡ്സ് ആയിരിക്കും, പക്ഷെ ആ ഒരു ഫ്യൂ സെക്കൻഡ്സ് കൊണ്ട് അപകടം സംഭവിക്കാം. അപ്പോൾ ചിലപ്പോഴും 1 or 2 ആക്സിഡൻസ് ഉണ്ടായതിന് ശേഷമായിരിക്കും അവർ വന്ന് കാണിക്കുന്നത് തന്നെ. കാരണം അതും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നില്ല. കാരണം അത് പലപ്പോഴും ഡ്രൈവേഴ്സ് പുറത്ത് വെസ്റ്റേൺ വേൾഡിലൊക്കെ ഡ്രൈവേഴ്സിനൊക്കെ കൂർക്കം വലി ഉണ്ടെങ്കിൽ പിന്നെ ബസ് ഓടിക്കരുത് എന്ന് പറഞ്ഞിട്ട് സ്ട്രിക്റ്റ് റൂളാണ്. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസ് പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. കാരണം ബസ് ഓടിക്കുമ്പോൾ അവർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, അവർ ഓടിക്കാൻ പാടില്ല, ലൈസൻസ് അവർ ക്യാൻസൽ ചെയ്യും. അപ്പോൾ അവിടെയൊക്കെ അവർ അത്രയും അതിനെ പറ്റിയിട്ടുള്ളൊരു അവയർനെസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ അതിൻ്റെ ഒരു അവയർനെസ് ഇനിയും നമ്മുടെ നാട്ടിൽ പേഷ്യൻസ് കുറേ പേരാണ്. പക്ഷേ ബസ് ഡ്രൈവേഴ്സിൻ്റെ ഒക്കെ ഉള്ള ആ സീരിയസ്നെസ് ആൾക്കാർക്ക് ഇനിയും മനസ്സിലാക്കില്ല. ഇങ്ങനെ മുതിർന്നവരിൽ വരുന്ന ഈ ഒരു കൂർക്കം വലിക്ക് എന്തൊക്കെയാണ് ചികിത്സാ മാർഗങ്ങൾ? ഇതും ഇതേമാതിരി നമ്മളൊരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നോക്കി എത്ര സിവിയർ ആണെന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 2 ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഒരു CPAP മാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുമ്പോൾ ഒരു മാസ്ക് വെച്ചിട്ട് ആണ് ഉറങ്ങുന്നത്. അപ്പോൾ അതിലൂടെ ഞാൻ പറഞ്ഞ മതി ശ്വാസനാളം അടഞ്ഞു കാണാൻ പോകുന്നത്. അപ്പോൾ അതിലൂടെ ശ്വാസം എടുക്കുക. പ്രഷറിൽ ശ്വാസം എയർ അതിലേക്ക് കൂടെ പോകുമ്പോൾ ആ അടഞ്ഞു നിൽക്കുന്ന ശ്വാസനാളം തുറക്കും. അപ്പോൾ രാത്രി മുഴുവനും ഒരു 5-6 മണിക്കൂർ എല്ലാ ദിവസവും അത് ഉപയോഗിക്കാം. അതാണ് CPAP മാസ്ക് എന്ന് പറയുന്ന സാധനം. അത് ലൈഫ് ലോങ്. ചിലർക്കൊരു വിചാരമുണ്ട് CPAP മാസ്ക് 1 മാസം അല്ലെങ്കിൽ 2 മാസം യൂസ് ചെയ്തിട്ട് പിന്നെ നിർത്താം. അത് ശരിയല്ല. അപ്പോൾ ആ CPAP മാസ്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ലൈഫ് ലോങ്. അല്ല വല്ലാണ്ട് വണ്ണമില്ല, ഒരു 40-50 ആ ഒരു ഏജിലൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരാണെങ്കിൽ സർജറിയും ട്രൈ ചെയ്യാം. അപ്പോൾ സർജിക്കൽ കറക്ഷൻ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നമ്മൾ മൂക്ക് തൊട്ട് താഴത്ത് ഒരു ശ്വാസനാളത്തിൽ എവിടെയൊക്കെയാണ് ബ്ലോക്ക് എന്നുള്ളത് നോക്കി അതിനനുസരിച്ചിട്ടുള്ള സർജറീസ് കറക്റ്റ്. അപ്പോൾ ചിലപ്പോൾ 3 or 4 ഇടത്തുള്ള സർജറീസ് ഉണ്ടാവും. അതെല്ലാം ചെയ്ത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ് കൂടാണ്ടിരിക്കുകയാണെങ്കിൽ കൂർക്കം വലിയും ആ ഒരു സ്ലീപ്പ് ആപ്നിയും മാറും. പക്ഷെ അതിനനുസരിച്ചിട്ട് വേണം നോക്കാനായിട്ട്. അപ്പോൾ സർജറീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം പോരാ, അത് കഴിഞ്ഞിട്ട് അതാണ് ഞാൻ എപ്പോഴും പറയുക പേഷ്യൻസിനോട്. കാരണം 50% ഞാൻ ചെയ്യുന്നു, 50% അവർ ചെയ്യണം. അപ്പോൾ പിന്നെ വെയിറ്റ് കൂടാണ്ട് നോക്കണം, അല്ലെങ്കിൽ പിന്നെ ആൽക്കഹോൾ കഴിക്കാതെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരുടെ സൈഡിൽ നിന്നും ചെയ്യണം. കാരണം ജസ്റ്റ് സർജറി മാത്രം മതിയാവില്ല.
ഈ ഒരു സർജറി 3-4 സ്ഥലങ്ങളിൽ ബ്ലോക്ക് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. ഇതെല്ലാം ഒറ്റ സർജറിയിലാണോ ഇതെല്ലാം ചെയ്തു പോകുന്നത്? ഒറ്റ സിറ്റിങ്ങിലും ചെയ്യാം. കാരണം ദാറ്റ് ഡിപ്പെൻസ്. കാരണം ചിലപ്പോൾ 3 ലെവലിലെ ബ്ലോക്കൊക്കെ നമുക്ക് ഒറ്റ സിറ്റിങ്ങിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അത് അത്രയും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിപ്പോ ഈ ഒരു സ്ലീപ്പ് ഓവർ ടെസ്റ്റ് പറഞ്ഞല്ലോ, സ്ലീപ്പ് സ്റ്റഡി. സ്റ്റഡി ടെസ്റ്റ്. ഈ ഒരു ടെസ്റ്റിന് ശേഷം നമ്മൾ ഇങ്ങനത്തെ ഒരു ബ്ലോക്ക് ഉണ്ട് എന്ന് ഈ ഒരു ടെസ്റ്റിലൂടെ എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാൻ സാധിക്കാറുണ്ടോ? അത് നമ്മൾ പിന്നെ സ്കോപ്പ് ഇട്ട് നോക്കണം. എൻഡോസ്കോപ്പി വഴിയാണ് നോക്കുന്നത്. അത് OP തന്നെ ചെയ്യുന്ന ചെറിയൊരു പ്രൊസീജിയറാണ്. പേഷ്യൻ്റ് അവിടെ കിടത്തി മൂക്കിലൊന്ന് മരവിപ്പിച്ചിട്ടും തൊണ്ട മരവിപ്പിച്ചിട്ടും ഈ ഒരു സ്കോപ്പ് ഇട്ട് നോക്കി എവിടെയൊക്കെയാണ് ബ്ലോക്ക് എന്നുള്ളത് പറഞ്ഞ് പേഷ്യൻ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. കാരണം ശ്വാസനാളം ടക്കെന്ന് അങ്ങോട്ട് അടയുന്നത് കാണാം. കാരണം ആ ഉറക്കത്തിൽ എങ്ങനെ ഉണ്ടാവുന്നോ അത് നമുക്ക് മിമിക് ചെയ്യാൻ പറ്റും പേഷ്യൻ്റ് എവൈക്ക് ആവുന്ന സമയത്ത്. അപ്പം അത് വെച്ച് നോക്കിയിട്ടാണ് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്ത് ചെയ്യുന്നത്. ഈ എൻഡോസ്കോപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലത്തെ എൻഡോസ്കോപ്പി ആണോ അല്ലെങ്കിൽ മൂക്കിലൂടെ മാത്രമുള്ള എൻഡോസ്കോപ്പി ആണോ? മൂക്കിൽ കൂടെ മാത്രമേ ഉള്ളൂ, വായിക്കൂടെ അല്ല. ഇത് മൂക്കിൽ കൂടെ തന്നെ ഇട്ടിട്ട് ഒരു കഴുത്ത് വരെ നോക്കും. താഴത്തേക്കൊന്നും പോകുന്നില്ല. നമ്മൾ സ്റ്റമക്കിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ചെറിയൊരു എൻഡോസ്കോപ്പാണ്. അതാണ് നമ്മളപ്പോൾ ടെസ്റ്റ്. അതാണ് എവിടെയൊക്കെയാണ് ബ്ലോക്ക് നോക്കാനുള്ള ടെസ്റ്റ്. അതാണ് അത്. അപ്പൊ സ്കോപ്പി എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഒരു ചെറിയൊരു പേടിയാണ് അത്. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം കഴിയുമ്പോൾ ആൾ മനസ്സിലാവുന്നത് അത്രേ ഉള്ളൂ, അല്ലെ ഡോക്ടറെ പ്രൊസീജിയർ എന്നുള്ളതാണ് അവർക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഈ ഒരു സർജറി ആണ് നമ്മളിപ്പോൾ ഒരു ഓപ്ഷൻ ഡോക്ടർ പറയുന്നതെങ്കിൽ അതിനുശേഷം റെസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? റെസ്റ്റ് തീർച്ചയായിട്ടും വേണം. കാരണം ഇപ്പോൾ ഈ ശ്വാസനാളത്തിലൊക്കെ ബ്ലോക്ക് വരുമ്പോഴത്തേക്കും ഒരു 2 weeks നമ്മൾ റെസ്റ്റ് വേണം. എന്ന് വെച്ചാൽ ബെഡ് റെസ്റ്റ് വേണമെന്നില്ല, നോർമൽ ആയിട്ട് നടക്കാൻ ഇൻഫെക്ഷൻ ആവാൻ. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടത്, ഒരു സെമി സോളിഡ് ഭക്ഷണം, സോഫ്റ്റ് ഡയറ്റ് എന്നൊക്കെ നോക്കിയിട്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. പ്ലസ് അവർ ഈ ഐസ് വെച്ചിട്ടൊരു ഗാർഗിൾസ് ചെയ്യണം, മരുന്ന് ടാബ്ലറ്റ്സ് ഉള്ളത് കഴിക്കേണ്ടി വരും. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഡോക്ടർ ഈ കൂർക്കം വലി അതല്ല ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമ്മളുടെ സാധാരണ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള രീതികളാണ്. അതല്ലാതെ കൂർക്കം വലി തടയാൻ ഇപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. കൂർക്കം വലി ജസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറുതായിട്ടൊരു രീതിയിൽ കൂർക്കം വലി തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ ട്രീറ്റ് ചെയ്യും, അതല്ല ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവാതെ തടയാനുള്ള മറ്റെന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? തീർച്ചയായിട്ടും. കാരണം എസ്പെഷ്യലി ചെറുപ്പക്കാരാണെങ്കിൽ അവർക്ക്, കാരണം നമ്മൾ പ്രായം കൂടുന്തോറുമാണ് ഈ വെയിറ്റിൻ്റെ കാര്യത്തിലൊക്കെ പ്രശ്നം വരുന്നത്. അപ്പോൾ ചെറുപ്പക്കാരാണെങ്കിൽ ഈ ഇപ്പോൾ കാണുമ്പോൾ പലർക്കും എക്സസൈസിലൊരു ടെൻഡൻസി ഇല്ല. അപ്പോൾ ഞാൻ സ്പെഷ്യലി അത് നോക്കിയിട്ട് ഇപ്പോൾ വെയിറ്റ് റിഡക്ഷനുള്ള ഒരു എക്സസൈസസ്, പിന്നെ ഡയറ്റിൻ്റെ കാര്യത്തിൽ, പിന്നെ അതേമാതിരി ഈ കൂടുതലും ഈ തൈറോയിഡ് അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യിക്കണം. ഇതെല്ലാം നോക്കിയിട്ട് എനിക്കുണ്ട് പേഷ്യൻസ്. കാരണം നല്ല കൂർക്കം വലി ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെ അവർക്ക് വേണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെയിറ്റ് കുറച്ച് കൂർക്കം വലി തീരെ ഇല്ലാതെ കൊണ്ടുവരാനുള്ള പേഷ്യൻസ്. പക്ഷെ അതിനൊരു ഡിറ്റർമിനേഷൻ വേണം. അപ്പോൾ ആ ഒരു ഡിറ്റർമിനേഷൻ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മാറാൻ പറ്റും. പക്ഷെ ചിലർക്ക് എന്താ പറ്റുന്ന, ചിലപ്പോൾ താടി ചിലപ്പോൾ ഉള്ളിലേക്ക് ആയിപ്പോയില്ല. കാരണം കുറേ ചെറുപ്പത്തിൽ തൊട്ടിട്ടുള്ള ഒരു കൂർക്കം വലി കാരണം. അപ്പോൾ താടി ഉള്ളിലേക്ക് പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ മൂക്ക് കുറച്ച് ചെറുതായിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസ്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ വല്ലാണ്ട് മെലിഞ്ഞ ആൾക്കാർക്കും കൂർക്കം വലി വരാം. അപ്പോൾ അത് വേറെ കാരണങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ അതാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ സർജറി തന്നെ വേണ്ടി വരും കറക്റ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞതനുസരിച്ച് ചോദിക്കുകയാണ്, പണ്ട് കാലങ്ങളിൽ അപേക്ഷിച്ച് ഈ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ കൂർക്കം വലി ആ ഒരു കേസ് വരുന്നത് കൂടുതലാണോ കുറവാണോ? ആക്ച്വലി കുറേയും കൂടി അവയർനെസ് വന്നിട്ടുണ്ട് ആൾക്കാർക്ക്. ഇതൊരു ഡേഞ്ചർ ആണ് എന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ എന്താ പറ്റുന്ന വെച്ചാൽ ആളും വന്നിട്ടുണ്ടാവും, പക്ഷെ അവരുടെ ഫാമിലി ആ ഒരു അവയർനെസ് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ പറയും, എന്തിനാണ് ഇത് കൂർക്കം വലി ഒരു നല്ല ഉറക്കത്തിൻ്റെ ലക്ഷണമല്ലേ, എന്തിനാണ് ഒരു ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. ചിലപ്പോൾ പേഷ്യൻ്റ് തന്നെ വരും, അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ സാരമില്ല എന്ന് പറഞ്ഞ് പോകും. പിന്നെ എന്താ പറ്റുക, ഒരു കോംപ്ലിക്കേഷൻ വരും, ഒരു ഹാർട്ട് അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് പിന്നെ ആൾക്കാർ പിന്നെയും തിരിച്ചു വരും എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷെ അല്ലെങ്കിൽ റെഗുലർ എക്സസൈസും ഇതും എല്ലാം ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഒരു ജനറൽ അവയർനെസ് കുറേയും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഡോക്ടേഴ്സ് പറയും കൂർക്കം വലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, അത് നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ, വൈഫിനല്ല, അവർ സഹിക്കട്ടെ എന്നൊക്കെ പറയും. കാരണം അന്ന് അതിൻ്റെ ഒരു അവയർനെസ് ഡോക്ടേഴ്സിന് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഒരു മൂക്കിൻ്റെ ആണ് ആൾക്കാരെ വിചാരം. മൂക്ക് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കൂർക്കം വലി മാറും
എന്ന് കുറേ ആൾക്കാർക്ക് വിചാരമുണ്ട്. അപ്പോൾ അത് ശരിയല്ല. കാരണം മൂക്കിന്റെ ബ്ലോക്ക് കൊണ്ട് മാത്രമല്ല കൂർക്കം വലി വരുന്നത്. ഞാൻ പറഞ്ഞ മാതിരി പല ലെവലിലുള്ള ബ്ലോക്ക്. അപ്പം ഈ ഒരു സ്പ്ലിന്റ് മാതിരി മൂക്കിന്റെ മുകളിൽ വെച്ച് രാത്രി ഉറങ്ങുമ്പോൾ മൂക്ക് തുറക്കുമല്ലോ, അപ്പം എനിക്ക് കൂർക്കം വലി മാറുമല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ആണ് പലർക്കും. പക്ഷെ അതൊന്നും ശരിയല്ല. ഭയങ്കര ഒരു തെറ്റായ ഇമ്പ്രഷനാണ് ആൾക്കാർ. കാരണം ഈ നെറ്റിലൊക്കെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ആൾക്കാരെ വിചാരം അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൂർക്കം വലി മാറും. പക്ഷെ അത് ശരിയല്ല. ആക്ച്വലി മൂക്കിൻ്റെ മാത്രം കാരണം ഒരിക്കലും കൂർക്കം വലി വരില്ല. അപ്പോൾ പല ലെവലിലുള്ള ബ്ലോക്ക് കൊണ്ട് മാത്രമേ കൂർക്കം വലി ഉണ്ടാവാറുള്ളൂ. പിന്നെ ഡോക്ടർ, ഇപ്പോൾ ഒരു സെഡൻറ്ററി ലൈഫ് സ്റ്റൈലാണല്ലോ ഇപ്പോൾ നമ്മളെല്ലാവരും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടും ഈ ജങ്ക് ഫുഡിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം അല്ലെങ്കിൽ ലിക്കർ ഒരുപാട് ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് എന്തെങ്കിലും ഇപ്പോൾ അമിത വണ്ണം വരുന്നതിൻ്റെ ഒരു കാരണം അതാണല്ലോ. അപ്പം അങ്ങനെ ഒരു കാരണം കൊണ്ടും ഇങ്ങനെ ദശവളർച്ച അല്ലെങ്കിൽ കൂർക്കം വലി ഉണ്ടാവാറുണ്ടോ? ഈ ജങ്ക് ഫുഡ് കഴിക്കുമ്പോൾ അതാണ് പ്രശ്നം. കാരണം ജങ്ക് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കാലറീസ് കൂടും. അപ്പോൾ ആ ഒരു ഈ വെയിറ്റ് കൂടും. അതാണ് പ്രശ്നം. ഇപ്പോഴത്തെ ജനറേഷൻ എപ്പോൾ നോക്കിയാലും മോസ്റ്റ്ലി എസ്പെഷ്യലി IT ഫീൽഡിലുള്ള ആൾക്കാർ പല ടൈമിലാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവരൊക്കെ കുറേ കൂടി ജങ്ക് ഫുഡ് കഴിക്കും. പിന്നെ കൂടുതലും ഒരു ഇരുന്ന് കൊണ്ടുള്ള ജോലിയാണ്. അപ്പോൾ എക്സ്ക്യൂസ് എന്താ വെച്ചാൽ രാത്രി 8 മണിയാവും, 10 മണിയാവും, അപ്പോൾ ജോലി കഴിയാൻ ലേറ്റ് ആവും, അല്ലെങ്കിൽ അപ്പോൾ അതുകൊണ്ട് എക്സസൈസ് ചെയ്യാൻ സമയമില്ല. പക്ഷെ അത് ശരി. ആക്ച്വലി നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഈ രാത്രി ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ എത്ര ലേറ്റ് ആയാലും. അപ്പോൾ ശരിക്കും അത് നമ്മൾ ആരും ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മളെ ആരോഗ്യമാണ്, നമ്മുടെ ജീവിതമാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്കത് ട്രീറ്റ് ചെയ്യാം. ആ ഒരു അവയർനെസ് ആൾക്കാർക്ക് ഉണ്ടെങ്കിലേ അവർക്ക് ആ ഒരു ആരോഗ്യത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം വെസ്റ്റേൺ വേൾഡ് അത് വളരെ ക്ലിയർ ആണ്. ആൾക്കാർക്ക് അതിൻ്റെ ഒരു അവയർനെസ് നല്ലപോലെ ഉണ്ട്. നമ്മൾ ഇന്ത്യയിലും പണ്ടത്തെ ഒരു 10-12 കൊല്ലത്തെക്കാട്ടിലും വെച്ച് നോക്കുമ്പോഴത്തേക്കും കൂടുതൽ അവയർനെസ് തീർച്ചയായിട്ടുണ്ട്. ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ അവയർനെസ് ഉണ്ടാവില്ല, പേഷ്യൻസിൻ്റെ അവയർനെസ് കൂടുതലായിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നത് രാത്രി നന്നായിട്ടുള്ളൊരു കൂർക്കം വലിയും പകല് ഏതെങ്കിലും തരത്തിലുള്ള ഓക്സിജൻ ലെവൽ കുറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കണം. കാരണം അത് ഒരു ബാക്കി ഡേഞ്ചറസ് കണ്ടീഷൻസ്, ഒരു ഹാർട്ട് അറ്റാക്കോ ഒരു സ്ട്രോക്കോ അല്ലെങ്കിൽ ഈവൻ പ്രമേഹം, BP, ഇതെല്ലാം പിന്നീട് വരാനുള്ള ചാൻസസ് ആണ്. അപ്പോൾ ഈ ഞാൻ കാണുന്ന മിക്ക പേഷ്യൻസിനും ഒന്നെങ്കിൽ ഡയബറ്റീസ് അല്ലെങ്കിൽ അവർക്ക് BP-യുടെ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടായിരിക്കും എന്നെ വന്ന് കാണുന്നത്. പക്ഷെ അവർക്ക് ആർക്കും അപ്പോഴും മനസ്സിലാവുന്നില്ല ഇതുകൊണ്ടാണ് അതെല്ലാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഡോക്ടർ പറഞ്ഞതനുസരിച്ച് രാത്രി നന്നായിട്ട് കൂർക്കം വലിക്കുന്നുണ്ട്, പകല് ഏതെങ്കിലും തരത്തിൽ ശ്വാസതടസ്സമോ അല്ലെങ്കിൽ ഓക്സിജൻ ലെവലോ കുറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നിസാരവൽക്കരിക്കരുത്. അത് തീർച്ചയായും ഡോക്ടറെ കണ്ട് ഒരു പരിഹാരം കാണേണ്ട രോഗലക്ഷണം തന്നെയാണ്. കൂടുതൽ അപകടങ്ങളിലേക്ക് പോകാതിരിക്കാൻ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ അറിവുകൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം ചേർന്നത് ഡോക്ടർ രഞ്ജിനി രാഘവനാണ്, സീനിയർ കൺസൾട്ടൻറ്റ് ENT സർജൻ, സൺറൈസ് ഹോസ്പിറ്റൽ, കൊച്ചി. ഡോക്ടർ, ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന്. ഇനി വീണ്ടും ഇതുപോലുള്ള അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നമസ്കാരം.